എന്റെ ആനന്ദം നീ, ഞാൻ ചേക്കേറും ചില്ലയും നീ, എന്റെ ആകാശം നീ, എന്റെ ആനന്ദം നീ, ഞാൻ ചേക്കേറും ചില്ലയും. ബോണിയേ, ബോണി, നമ്മുടെ ഷാജി അച്ഛന് എന്ത് പറ്റി? അച്ഛനൊക്കെ എനിക്ക് എന്നാ പറ്റുന്ന? നല്ല മഴയില്ലേ ബോണി, നല്ല മഴ. അച്ഛൻ വെറുതെ തമാശകളാ. ഇത് ഔട്ട്ഡോർ ഷൂട്ടിംഗ് അല്ലല്ലോ, സ്റ്റുഡിയോക്കുള്ളിലല്ലേ ഇത്. സ്റ്റുഡിയോയ്ക്കകത്തും ഔട്ട്ഡോറും എല്ലാം മഴ പെയ്യുന്നുണ്ട് ബോണി. ഷാജി അച്ഛൻ ശരിക്കും എന്താ അച്ഛൻ ഉദ്ദേശിക്കുന്നത്? ഒന്ന് ബോണി, ബോണിയുടെ തലയ്ക്ക് മുകളിലുണ്ടല്ലോ ഒരു കൊട. ബോണി ഇത് കാണുന്നില്ലെന്ന് മാത്രം. ഞാനത് കാണാൻ വേണ്ടിയും നമ്മളെ കാണുന്നവരെ കാണിക്കാൻ വേണ്ടിയും കൊട പിടിച്ചെന്ന് മാത്രം. എന്താ അച്ഛൻ ശരിക്കൊന്നും മനസ്സിലാക്കിത്താ. സ്നേഹം, ദൈവസ്നേഹം കുട ചൂടി നിൽക്കുന്നല്ലോ. ഇപ്പൊ മനസ്സിലായി. സ്നേഹം, ദൈവസ്നേഹം കുട ചൂടി നിൽക്കുന്നല്ലോ. ഒരു സ്നേഹമഴ പെയ്യുന്നുണ്ട് ബോണി, നിരന്തരം ഒരു സ്നേഹമഴ പെയ്യുന്നുണ്ട്. ആ മഴ തണുപ്പിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ശോകങ്ങളൊക്കെ പെട്ടെന്ന് മാറിപ്പോകും. അങ്ങനെ ഒരു പാട്ട് എഴുതാൻ ഒരിക്കലും ഇട വന്ന്, അതുകൊണ്ട് ഞാൻ ഈ കുടയും പിടിച്ചുകൊണ്ട് വന്നെന്ന് മാത്രമേ ഉള്ളൂ. ബോണി കേൾക്കാൻ ഇട വന്നിട്ടുണ്ടല്ലേ? ഞാൻ കേട്ടിട്ടുണ്ട്. ഒത്തിരി സ്വീകരിക്കപ്പെടാതെ കൊണ്ട് ഞാനത് പാടെ മറന്നുപോയി. സ്നേഹം, ദൈവസ്നേഹം കുട ചൂടി നിൽക്കുന്നല്ലോ, മോഹം മങ്ങിടുമ്പോൾ മണിദീപമാകുന്നല്ലോ, മാതാപിതാക്കൾ പിരിയുമ്പോഴും വാത്സല്യമേകുന്നല്ലോ, മാറാരോഗം മറയുമ്പോഴും അണയുമ്പോഴും ആശ്വാസമാകുന്നല്ലോ, കഥനത്തിൻ മരുഭൂമിയിൽ തണലായി വളരുന്നല്ലോ, കണ്ണീരിൻ അലയാഴിയിൽ മുങ്ങാതെ കാക്കുന്നല്ലോ ഇടയൻ നീ. ഇങ്ങനെയാ പാട്ട്. രണ്ടാമത്തെ ലൈനൊന്ന് അച്ഛനൊന്ന് പറഞ്ഞു തരാമോ? മോഹം, അതെന്താ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? മോഹം മങ്ങിടുമ്പോൾ മണിദീപമാകുന്നല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ ബോണി. എനിക്കെൻ്റെ എപ്പോൾ പ്രത്യാശ, എനിക്ക് പലപ്പോഴായി നിരാശ വരാറുണ്ട്. ഞാൻ എന്നും ഓരോ നിരാശയുടെ കുഴി വീഴാറുണ്ട്. അനുദിനം വീഴുന്ന ഈ നിരാശയുടെ കുഴിയിൽ നിന്നും ഞാൻ എപ്പോൾ കർത്താവിനെ നോക്കുന്നു അപ്പോൾ എനിക്ക് പ്രത്യാശ കിട്ടാറുണ്ട്. ഞാൻ ഇന്നലെയും ഒരാളോട് പറഞ്ഞു, നിരാശപ്പെടാനായിരുന്നെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ഓർത്താണ് നിരാശപ്പെടാനുള്ളത്, ഒരുപാട് കാര്യങ്ങൾ ഓർത്ത്. പക്ഷെ അപ്പം ഞാൻ കർത്താവിലേക്ക് നോക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് പ്രത്യാശയുടെ ഒരു മണിദീപം കത്തും. അപ്പം അത് മാത്രം ഞാൻ എഴുതിയിരിക്കുന്നത്. എനിക്കൊരിക്കലും സ്ഥായി ഭാവം നിരാശയായിരുന്നില്ല. മനസ്സിലായി. അതുകൊണ്ട് എനിക്ക് മോഹം മങ്ങുമ്പോഴും പ്രതീക്ഷ മങ്ങുമ്പോഴും ഉടൻ തന്നെ പ്രത്യാശ കത്തിക്കൊണ്ടിരിക്കും. അല്ല, അത് അച്ഛൻ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു പളങ്കേടൽ കാണുന്നവർക്ക് ഇപ്പോൾ കുറേ കൂടി മനസ്സിലായിട്ടുണ്ടാവും. കാരണം എല്ലാവർക്കും നിരാശ ഉണ്ടാകാം, മോഹം മങ്ങും, അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ ഈ ദൈവസ്നേഹമാകുന്ന മണിദീപത്തെ കാണാൻ പറ്റിയാൽ രക്ഷപ്പെടും. കാരണം സ്നേഹം, ദൈവസ്നേഹം രാവും പകലും ഇത് കൂടെ ഇപ്പം നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. ഈ കുട ദൈവം ചൂടിപ്പിടിച്ചിരിക്കുക. സ്നേഹം, ദൈവസ്നേഹം കുട ചൂടി നിൽക്കുന്നല്ലോ, മോഹം മങ്ങിടുമ്പോൾ മണിദീപമാകുന്നല്ലോ, മാതാപിതാക്കൾ പിരിയുമ്പോഴും വാത്സല്യമേകുന്നല്ലോ, മാറാരോഗം അണയുമ്പോഴും
എൻ്റെ അനുപല്ലവി ഞാൻ പാടട്ടെ ബോണി? ആ ഓ അച്ഛാ. നാവ് താഴ്ന്നു പോയപ്പോൾ ദൈവസ്നേഹം സ്വരമായി, ആത്മശോഭമങ്ങുമ്പോൾ എൻ്റെ നാഥൻ ബലമായി, ആശയറ്റു നിന്ന നേരം ദൈവം പ്രതീക്ഷയായി, ഹൃദയം മുഴുവൻ നിൻ സ്നേഹമഴയേറ്റു നനയാൻ കൃപയേകൂ. അത് ഞാൻ പറഞ്ഞ ഒരു നിരന്തരം പെയ്യുന്ന ഒരു മഴയുണ്ട്, കയ്യിലും മുഖത്തും ആത്മാവിലും എല്ലാം വീഴുന്ന ഒരു സ്നേഹമഴയുണ്ട്. അങ്ങനെ ഒരു കൺസെപ്റ്റിൽ ആ പാട്ട് എഴുതിയ ശരിക്കും കർത്താവ് നമ്മളോട് പറഞ്ഞ ബോണി അങ്ങനെ ഭാഗം പറയുന്നില്ല, ബോണി നിങ്ങളവിടെ ചെല്ലുമ്പം നിങ്ങൾക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ലെങ്കിൽ ഭയപ്പെടേണ്ട, പരിശുദ്ധാത്മാവ് അല്ലേ? നാവ് താഴ്ന്നു പോയപ്പോൾ ജീവിത സത്യം സ്വരമാകും, ആത്മശോഭമങ്ങുമ്പോൾ ദൈവസ്നേഹം എൻ്റെ നാഥൻ ബലമായി, ആശയറ്റു നിന്ന നേരം ദൈവം പ്രതീക്ഷയായി, ഹൃദയം മുഴുവൻ നിൻ സ്നേഹമഴയേറ്റു നനയാൻ കൃപയേകൂ. അങ്ങനെ പാട്ടുണ്ടായി. ഈ മഴയത്ത് നനയണമെങ്കിൽ മഴയത്ത് ഇറങ്ങി നിൽക്കണമല്ലോ അല്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ സ്നേഹം അറിയണമെങ്കിൽ ആ സ്നേഹത്തിലേക്ക് ഇറങ്ങണം അല്ലേ? ഇത്രയും ഓർക്കുന്ന ബോണി, ഞാൻ ഇതുവരെ ദൈവസ്നേഹത്തിൻ്റെ ഒരു 5% അനുഭവിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം സെമിനാരിൽ ഉടുപ്പിടുന്ന സമയത്ത് ഭയങ്കര ക്രൈസിസ് തോന്നി. ഈ ഉടുപ്പിടണോ, ഇതൊരു തിരഞ്ഞെടുപ്പാണല്ലോ. എനിക്ക് ഈ മനുഷ്യ സ്നേഹം എന്ന് വെച്ചാൽ ഭ്രാന്ത. എനിക്ക് മനുഷ്യരെ ഭയങ്കര കാര്യമാണ്. എനിക്ക് ഇത് ജാതി മതങ്ങൾക്കൊക്കെ അപ്പുറം മനുഷ്യരോടൊരു ഭയങ്കര സ്നേഹവായ്പുണ്ട്. ഇങ്ങനെ എനിക്ക് മനുഷ്യരെ എഴുതുക, പറയുക, വിളിക്കുക ഭയങ്കര ഇഷ്ടമാണ്. മനുഷ്യൻ്റെ സ്നേഹമില്ലെങ്കിൽ ഞാൻ നരകത്തിൽ കിടക്കുന്ന പോലെ തോന്നും. അപ്പോൾ തന്നെടാ കർത്താവ് പറയുന്നത്, ഒരു മര്യാദയില്ലാത്ത വർത്താനം കർത്താവ് പറയുന്നു. ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ തൻ്റെ അപ്പനെയും അമ്മയും ഭാര്യയും കുന്തം കുടച്ചക്കറും എല്ലാം വെറുത്തിട്ട് അനുദിനം തൻ്റെ കുരിശും എടുത്തുകൊണ്ട് വരാൻ. അപ്പം ഞാൻ ചിന്തിക്കുന്ന ഇതായി, കർത്താവ് സ്വാർത്ഥനാണ്. ഈ എല്ലാവരെയും വെറുക്കേണ്ട ആവശ്യം എന്താ? ഞാൻ ഈ കുറച്ച് ബന്ധങ്ങളും ഫ്രണ്ട്ഷിപ്പും ഒക്കെ ആയിട്ട് കഴിയട്ടെ. അപ്പോൾ അവിടെ നിന്ന് അന്ന് എനിക്ക് കർത്താവ് പറഞ്ഞു തന്നേടാ, ഇതൊന്നും ഞാൻ നിനക്ക് നഷ്ടപ്പെടുത്തുകയില്ല. എൻ്റെ സ്നേഹം കിട്ടുമ്പം ഇതൊക്കെ നിസ്സാരമായി സബോർഡിനേറ്റ് ചെയ്യാൻ, സെക്കൻഡറി ആയി കാണാൻ നിനക്കൊരു വരം കിട്ടും. ദൈവസ്നേഹത്തിൻ്റെ മഴ നനഞ്ഞു കഴിയുമ്പം പണ്ട് നാരങ്ങ, പാല്, ചൂണ്ടക്കീര, പിള്ളേരെ കളയുന്ന മഴ പെയ്യും, പിള്ളേരെ പനി പിടിക്കൂടെന്ന് പറഞ്ഞാലും പിള്ളേർ വരത്തില്ല. അവർക്ക് ആ മഴയിൽ കുളിക്കുന്നത് ഒരു സുഖമാണ്. അവരത് തന്നെ കളിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കും. ചുമ്മാ അതേ തട്ടി കളിച്ച് അവിടെ തന്നെ ഇരിക്കും. ഒരു പനിയുമില്ല, ഒരു ജലദോഷവും ഇല്ല. ഞാനങ്ങനെ കളിച്ച് ഓർക്കുന്നുണ്ട്. അപ്പം ദൈവസ്നേഹത്തിൻ്റെ മഴയിൽ നനയാൻ ഞാനിപ്പോൾ ഓർക്കും 5% കഴിഞ്ഞിട്ടുള്ളൂ. 5% മേ ബി ബിലോ, അതിലും താഴെയായിരിക്കും. പക്ഷെ അതെനിക്കൊരു മുന്നാസ്വാദനം തരുന്നുണ്ട്. ഇങ്ങനൊരു മഴയുണ്ട്. എല്ലാ കുടയും മാറ്റിവെച്ച് നനയാൻ പറ്റിയ ഏക മഴ ദൈവസ്നേഹത്തിൻ്റെ മഴയാണ്. എൻ്റെ എല്ലാ സംരക്ഷണത്തിൻ്റെ മറക്കുടകളും പിച്ചി ചീന്തിയിട്ട് ദൈവസ്നേഹത്തിൻ്റെ മഴ നനഞ്ഞാൽ പനി മാറും, രോഗം മാറും, നിരാശ മാറും. നിൻ്റെ മേക്കപ്പ് എല്ലാം അഴിഞ്ഞു പോയിട്ട് നിൻ്റെ ഉള്ളിൻ്റെ സത്യം ഇങ്ങനെ തെളിഞ്ഞു വരും. എല്ലാ എച്ചുകെട്ടലും ഒഴുക്കിക്കളയുന്ന ഒരു മഴയുണ്ട്. നാവു താഴ്ന്നു പോയപ്പോൾ ദൈവസ്നേഹം സ്വരമായി, ആത്മശോഭ ചോർന്നപ്പോൾ എൻ്റെ നാഥൻ ബലമായി, ഭാഷയറ്റു നിന്ന നേരം ദൈവം പ്രതീക്ഷയാ
തുടർന്നുള്ള വരികൾ എങ്ങനെയാ അച്ഛാ? അന്ധകാരവീതിയിൽ നിന്റെ സ്നേഹം വിളക്കായി, ബന്ധനങ്ങളേറുമ്പോൾ എൻ്റെ ദൈവം വിടുതലായി, വ്രണിതനായി നിന്ന നേരം നാഥൻ സൗഖ്യമായി, സദയം സ്തുതികൾ പാടാനണയുന്നു ദാസൻ തിരുമുമ്പിൽ. എൻ്റെ ഇരുട്ടിൽ അവിടുന്ന് ശരിക്കും ഇതൊക്കെ സത്യമാണ് പോണി, ഇതൊക്കെ സത്യമായിരുന്നു. ഞാൻ ശരിക്കും ഇരുട്ടിക്കിടന്ന് തപ്പിയിട്ടുണ്ട്. ഒരു ഓട്ടോമാറ്റിക് ലൈറ്റ് പോലെ ദൈവം തുറന്ന വഴികൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഒരു പ്രകാശം വരില്ലെന്ന് വിചാരിച്ച സമയത്ത്, ഒരിക്കലും വിളക്ക് ധരിക്കാൻ ആരുമില്ലാത്ത സ്ഥലത്ത് ഒരു തരിവട്ടം പോലും കിട്ടിയാൽ അത് ലോകാത്ഭുതം എന്ന് കരുതുന്നിടത്ത് ലോകൈക വെളിച്ചം കൺമുമ്പിൽ തെളി. പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത ചില പ്രവൃത്തികൾ അത് ദൈവം എന്നും ചെയ്തുകൊണ്ടിരിക്കുക. മോസ്റ്റ് ഇൻക്രെഡിബിൾ ഡീഡ്. ഹബക്കുക്ക് 1:5. ഒരിക്കലും ചില കടുത്ത എത്രയോ ചില ബന്ധനങ്ങൾ എന്നെ കൂച്ചി കെട്ടിയപ്പം യേശുവാണ് വിടുതലാകുന്നത്. അതൊന്നും ഈ ഒരു 20 മിനിറ്റ് കൊണ്ടോ ഒരു പാട്ട് കൊണ്ടോ പറഞ്ഞ് തീർക്കാവുന്ന കാര്യമല്ല. അതുകൊണ്ട് തദേവസിച്ചൻ പണ്ട് പാടിയ പോലെ സ്തുതി പാടാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് ചെയ്യാവുന്ന മാക്സിമം പ്രവൃത്തി സദയം സ്തുതികൾ പാടാനണയുന്നു ദാസൻ തിരുമുമ്പിൽ. ശരിക്കും അന്ധകാര വീതിയിൽ എൻ്റെ ദൈവം വിളക്കായി. ഒരു വിളക്കും വെളിച്ചവും ഇല്ലാതെ ഇരുട്ടിൽ മാത്രം കഴിയുന്നവരോട് പറയാൻ തോന്നിങ്ങനെ, അവിടുന്ന് ശരിക്കും വിളക്കാണ്. വിളക്കി ചേർത്ത കെട്ടുകൾ പൊട്ടിക്കുന്ന ഈ എന്താ പറയുക, ഈ വെൽഡിംഗ് ഒക്കെ നൽകുന്ന അത് നല്ല ലോകൈക ലേസർ രശ്മിയായിട്ട് അവിടുന്ന് വരും, പൊട്ടിച്ച് മാറ്റും, ടപ്പ എന്ന് മാറ്റും. നമുക്ക് കുട പിടിച്ചുകൊണ്ടൊന്ന് പാടിയാലോ? കുട പിടിച്ച് പാടാം. സ്നേഹം ദൈവസ്നേഹം കുടച്ചൂടി നിൽക്കുന്നല്ലോ. പണി പഠിച്ചല്ലോ. മോഹം മങ്ങിടുമ്പോൾ മണിദീപമാകുന്നല്ലോ, മണിദീപമാകുന്നല്ലോ. മാതാപിതാക്കൾ പിരിയുമ്പോഴും വാത്സല്യമേകുന്നല്ലോ, മാറാരോഗം അണയുമ്പോഴും ആശ്വാസമാകുന്നല്ലോ. കഥനത്തിൻ മരുഭൂമിയിൽ തണലായി വളരുന്നല്ലോ, കണ്ണീരിൻ അലയാഴിയിൽ മുങ്ങാതെ. ബോണിയെയും നമ്മുടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ദൈവം താങ്ങട്ടെ. ഈ ഒരു സ്വർഗസ്നേഹത്തിൻ്റെ ഒരിക്കലും മാറാത്ത കൂട അവരുടെ എല്ലാം തലയ്ക്ക് മുകളിലുണ്ടെന്ന് ഓർത്ത് സന്തോഷിക്കാൻ എല്ലാവർക്കും ഇടവരട്ടെ. അതെ അച്ഛാ, എല്ലാവരും ഈ കുട ഒന്ന് കാണട്ടെ. ദൈവസ്നേഹത്തിൻ്റെ കുട, ദൈവസ്നേഹത്തിൻ്റെ മറഞ്ഞിരിക്കുന്ന എന്നാൽ മറഞ്ഞിരിക്കാത്ത കുട, സാധാരണ കണ്ണുകളുടെ മുമ്പിൽ മറക്കുടയായ മനോഹരമായ മനോജ്ഞമായ മധുരമായ കുട.
ദൈവസ്നേഹം കുടച്ചൂടി നിൽക്കുന്നല്ലോ. മോഹം മങ്ങിടുമ്പോൾ മണിദീപമാകുന്നല്ലോ. മാതാപിതാക്കൾ പിരിയുമ്പോഴും വാത്സല്യമേകുന്നല്ലോ. മാറാരോഗം അടയുമ്പോഴും ആശ്വാസമാകുന്നല്ലോ. കഥനത്തിൻ മരുഭൂമിയിൽ തണലായി വളരുന്നല്ലോ. കണ്ണീരിൻ അലയാഴിയിൽ മുങ്ങാതെ കാക്കുന്നല്ലോ. ഇടയൻ നീ. നാവു താഴ്ന്നു പോയപ്പോൾ ദൈവസ്നേഹം സ്വരമായി. ആത്മശോഭ ചോർന്നപ്പോൾ എൻ്റെ നാഥൻ ബലമായി. ഭാഷയറ്റു നിന്ന നേരം ദൈവം പ്രതീക്ഷയാക്കി. ഭാഷയറ്റു നിന്ന നേരം ദൈവം പ്രതീക്ഷയാക്കി. ഹൃദയം മുഴുവൻ നിൻ സ്നേഹമഴയേറ്റു നനയാൻ കൃപയേകൂ. സ്നേഹം ദൈവസ്നേഹം കുടച്ചൂടി നിൽക്കുന്നല്ലോ. രാവിൻ ശോകരാവിൽ കനിവേകി നിൽക്കുന്നല്ലോ.
ശ്വാസമാ